ഫ്രാങ്ക്ഫർട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ജാതി വെറൈറ്റി സാധനമാണ് കരിങ്കോഴി. കരിങ്കോഴി ബ്ലാക്ക് ചിക്കൻ കരിങ്കോഴി സാധാരണ കോഴിനെ പോലെ അല്ല കേട്ടോ, ഒരു ജാതി ഗുണങ്ങളൊക്കെ ഉള്ളതാ. അപ്പൊ നമുക്ക് കരിങ്കോഴി നല്ല മസാല ഒക്കെ പറ്റിയിട്ട് ഇതേപോലെ ഒക്കെ എടുക്കണം കേട്ടോ. കരിങ്കോഴി ഓർ ബ്ലാക്ക് ചിക്കൻ സ്പൈസ്ഡ് യൂണിക് പരുവത്തിലാക്കി എടുക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. കരിങ്കോഴി 1/2 kg ക്യുമിൻ സീഡ്സ് 1 teaspoon, കുരുമുളക് പൊടിക്കാത്തത് 15 gram, ഗാർലിക് 8 എണ്ണം, ഉപ്പ് 1 teaspoon, ജിഞ്ചർ 1 ചെറിയ കഷ്ണം, മിന്റ് പുതിന ലീവ്സ് 20 gram, ലെമൺ ജ്യൂസ് ഓഫ് 1 full lemon, ടെർമറിക് പൗഡർ 2 teaspoon, പിന്നെ നമ്മുടെ ഗ്രീൻ ചില്ലി 10 എണ്ണം. സ്പൈസി ആവാൻ വേണ്ടിയിട്ട് 10 ഗ്രീൻ ചില്ലി ഉണ്ട്. ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയിട്ട് നമ്മുടെ ഒരു മിക്സിയുടെ ജാറിലിടുക. ഇതേപോലെ പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, ഇനി നമ്മുടെ ക്യുമിൻ സീഡ്സ് ജീരകം അതിട്ടു, പിന്നെ നമ്മുടെ പൊടിക്കാത്ത കുരുമുളക് അവനും കൂടി അങ്ങോട്ട് ബ്ലെൻഡറിലിട്ടു, ഒരു മിക്സി ജാറിലിട്ടു, പിന്നെ നമ്മുടെ ഗാർലിക് ഇട്ടു. നമ്മുടെ ഗാർലിക് കൊണ്ട് ഇങ്ങോട്ട് ഇതേ കണ്ടില്ലേ, നല്ല വെള്ളു വെള്ള വന്നിരിക്കുന്ന ഗാർലിക്, വെളുത്തുള്ളി, എന്നിട്ട് നമ്മുടെ ടെർമറിക് പൗഡർ ഇട്ടു അതില്, ടെർമറിക് പൗഡർ. ഇനി നമ്മുടെ ഉപ്പ്, കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇടുക. ഇതൊക്കെ ഇട്ടതിന് ശേഷമല്ലേ നമ്മുടെ മിൻറ്റ് ലീവ്സും കൊണ്ട് കണ്ട അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് ഒന്ന് ഞെക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ലൈം ജ്യൂസ് അതങ്ങോട്ട് ഒഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് അടച്ച് വെച്ച് നല്ല ഫൈൻ പേസ്റ്റ് ആക്കി അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. അവനെ ഇതേപോലെ കണ്ടാ, ഇതേപോലെ നല്ല ഫൈനായിട്ട് പേസ്റ്റ് ആയ സാധനം നമ്മുടെ കരിങ്കോഴിയിലേക്ക് അവൻ അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കും. നന്നായിട്ട് ഞാൻ തേച്ച് പിടിപ്പിക്കാം. ഇതേപോലെ കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കാം, കയ്യിലോണ്ടും തേച്ച് പിടിപ്പിക്കാം, പക്ഷെ മിളകുള്ളതുകൊണ്ട് സൂക്ഷിച്ചോളണം, എരിയും നന്നായിട്ട്. അപ്പോൾ നമുക്ക് കയ്യിലോട്ട് തന്നെ തേച്ച് പിടിപ്പിക്കാം അല്ലേ, അതാണ് ബെസ്റ്റ് സേഫ്. ഇതിന് വലിയ ഇൻഗ്രീഡിയൻസ് വലിയ പ്രിപ്പറേഷൻ ടൈം ഒന്നും ഇല്ല, പറഞ്ഞാൽ വെറും 90 മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ നടക്കും. ഇങ്ങനെ മാരിനേഷനൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് അവനങ്ങൾ അടച്ച് വെച്ചിട്ട് ഒരു രാത്രി മുഴുവൻ അവൻ ഞങ്ങൾ എടുത്ത് വയ്ക്കുക. രാത്രി മുഴുവൻ എന്ന് പറഞ്ഞാൽ ഒരു 5-6 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ അവനെ കൊണ്ട് അടച്ച് മാരിനേറ്റ് ചെയ്യാനായിട്ട് അങ്ങോട്ട് വെക്കുക. ഇനി കരിങ്കോഴിയുടെ ലാസ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാൻ 2 എണ്ണം സ്ലൈസ് ചെയ്തത് ചിക്കൻ മസാല, പിന്നെ കൊറിയാൻഡർ പൗഡർ, ഉപ്പ് എന്നിവയാണ് വേണ്ടത്. ഇൻഗ്രീഡിയൻസിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ തലേ ദിവസം മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലേ ആ സാധനം കിട്ടുക, അതിനുണ്ട് എല്ലാം മസാലകാരൻ്റെ ഇറങ്ങിയിട്ട് ചൊക ചൊകാന്നിരിക്കണണ്ട, അല്ല മഞ്ഞ മഞ്ഞ അല്ല പച്ച പച്ചാന്നിരിക്കണണ്ട, അവനെ ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇതേപോലെ അപ്പം എല്ലാം കൂടി അങ്ങോട്ട് ഒന്നും കൊണ്ട് ഒന്ന് ചേരുമ്പോഴേ പച്ചയും എല്ലാ മസാലയും കൂടിയിട്ട് അവൻ്റെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ പാൻ എന്നൊക്കെ പറയും, പക്ഷെ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഉരുളി, ആ ഉരുളിനെ അങ്ങോട്ട് എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ച് വന്ന് ചൂടായി വരുമ്പോൾ അതിൻ്റെ 50 ml വെളിച്ചെണ്ണയാണ് ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിച്ചേക്കണത്, ഒലിവോയിലൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കട്ടെ. വെളിച്ചാവാം കുറച്ചും കൂടിയൊക്കെ ഇടീൻ്റെ പറയാത്തൊരു സാധനം ഉണ്ട് കേട്ടോ, വേപ്പില, എണ്ണ ചൂടായി കഴിയുമ്പോൾ ആ വേപ്പില കണ്ടിട്ടിട്ട് അവനെ നേരെ ഇളക്കി കൊടുക്കും ചെറുതായിട്ട്, അത്ര മതി. ഇനി നമ്മുടെ ഓണിയൻ സ്ലൈസ് കഴിച്ചിട്ട് ഓണിയൻ അവനെ ചേർത്തിട്ട് അങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ബ്രൗണിഷ് അതിൻ്റെ വൈറ്റ് കളർ മാറി ചെറിയ ബ്രൗണിഷ് അവിടെ വരെ ഒന്ന് വേവിക്കുക. എന്നിട്ട് ആ ഓണിയൻ അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റുക. അപ്പോൾ ആ എണ്ണ കൂടെ ഇറങ്ങി വന്നു, എന്തിനാണ് മസാല ഇട്ട് മൂപ്പിക്കാൻ ഉണ്ടാ. എന്നിട്ട് നമ്മുടെ മസാലകൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ടിട്ട് ആ 2 സ്പൂൺ കൊറിയാൻഡർ പൗഡറും 2 സ്പൂൺ ചിക്കൻ മസാലയും ആ ഉപ്പും ഒക്കെ അങ്ങോട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇട്ട് കഴിയുമ്പോൾ ആ എണ്ണയിൽ അവരങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ആ ഒരു പച്ച പോവാൻ വേണ്ടിയിട്ടാട്ടാ, നിങ്ങൾ ഡയറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പണിയാവേ, മസാലയ്ക്ക് ഒരു പച്ചപ്പുണ്ടാവും, അത് മാറാൻ വേണ്ടിയിട്ടാണ്. അതപ്പം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരെയും കൂടിയിട്ട് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇതേപോലെ അങ്ങോട്ട് അങ്ങോട്ട് ഇളക്കുക അവന്, 2 മിനിറ്റ് ഇതിനങ്ങോട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് യോജിപ്പിക്കുക. യോജിച്ച് കഴിഞ്ഞിട്ട് അടുത്തതാണ് നമ്മുടെ കരിങ്കോഴി ബ്ലാക്ക് ചിക്കൻ, അവനെ കൊണ്ട് തിരിച്ച് അതിൻ്റെ ആ ചട്ടിയിലേക്ക് കണ്ടിട്ട് അതിലിത്തിരി ഗ്രേവി ബാക്കി ഉണ്ടാവട്ടെ, അവനൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ചിട്ട് അവനെ അതിലേക്കാണ്ട് ഒഴിക്കുക. അവനെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക ഉണ്ടാ, ഇതേപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ആ ഗ്രേവിയിലൊക്കെ ഇട്ട് അങ്ങനെ ഒന്നുകൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇവനെ അങ്ങോട്ട് അടച്ചു വയ്ക്കുക, ഒരു 45 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇവനെ അങ്ങോട്ട് നന്നായിട്ട് വിടുക. 45 മിനിറ്റ് കഴിയുമ്പോൾ അങ്ങോട്ട് തുറന്ന് നോക്കുമ്പോൾ കാണാം കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടാവട്ടെ കോഴിയിൽ നിന്നും,
ആ ഒണിയനീനെ കൂടിയിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒണിയും കൊണ്ട് ഒന്നും കൊണ്ട് നിളക്കുക അവനെ. ഏതാ പോലെ നിളക്കി പിന്നെ അടച്ച് വെക്കുക ഒരു 45 മിനിറ്റ് കൊണ്ട് ലോ ഫ്ലെയിമിൽ ഉണ്ടാ നല്ല തിക്ക് തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. 45 മിനിറ്റ് കഴിയുമ്പോൾ തുറക്കുമ്പോഴേ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. ആ പിന്നെ ഇങ്ങോട്ട് നന്നായിട്ടാണ് കൂട്ട തുടങ്ങി യോജിപ്പിക്കുക. ഇത്രയുള്ള സാധനം സമയമെടുക്കുന്നത് അവനെ അങ്ങോട്ട് വേവാനായിട്ടാണ്. വേറെ കുഴപ്പമൊന്നുമില്ല. 90 മിനിറ്റുള്ള സാധനം റെഡി. നമ്മുടെ ബ്ലാക്ക് ചിക്കൻ സ്പൈസ്ഡ് അപ്പ്, അതായത് മസാലയും സാധനങ്ങളൊക്കെ ഇട്ടിട്ടേ നല്ല സൂപ്പർ ടേസ്റ്റി സാധനം. ചോറ ചപ്പാത്തിയോ പൊറോട്ട എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും കഴിക്കാം. ഉണ്ടാക്കി വെക്കോട്ടെ. പക്ഷെ കരിങ്കോഴി ഇത്തിരി റിച്ചാ, പൈസ ഇത്തിരി പോയേ. അപ്പോൾ കൊല്ലത്തിൽ ഒരു വട്ടൊക്കെ ഒരു കരിങ്കോഴി ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെച്ച് നോക്കിയാൽ സൂപ്പറാണ്, സൂപ്പർ സാധനമാണ്. ഇതേപോലെ നല്ല കിടുക്കാച്ച് കിടുക്കാച്ചായിട്ടിരിക്കും സാധനം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ടാറ്റ, ബൈ ബൈ.